₹12 ലക്ഷം അല്ലെങ്കിൽ ടാറ്റ സഫാരി കാർ, നല്ല ഓഫറല്ലേ? ഇന്ന് പകൽ വിളിച്ചതാ ഒരു ഹിന്ദിക്കാർ. നമുക്ക് അത്യാവശ്യം ഹിന്ദി അറിയാമെന്നല്ലാതെ നന്നായി സംസാരിക്കാൻ അറിയാത്തതിൻ്റെ ഒരു പോരായ്മ ഉണ്ടായിരുന്നു. വിളിച്ചത് സ്നാപ്ഡീലിൽ നിന്ന്. വിളിക്കുമ്പോൾ വിശ്വാസ്യതയ്ക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ ഫുൾ അഡ്രസ്സ് അവർ പറയും, പിൻകോഡ് ഉൾപ്പെടെയുള്ള ഫുൾ അഡ്രസ്സ്. അപ്പോൾ സ്നാപ്ഡീലിൻ്റെ അക്കൗണ്ട് അല്ലെ, സ്നാപ്ഡീലിന് ഉപയോഗം സേഫ് ആണോ എന്നൊരു ചോദ്യം അവിടെയുണ്ട്. എന്തോ അതിനെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല, പക്ഷേ എന്നാലും ഒരു ഹിന്ദിക്കാരൻ വിളിച്ചു. ഇതുപോലുള്ള കാര്യങ്ങൾ ഒരുപാട് കേട്ടിട്ടുള്ളതുകൊണ്ട് വിളിച്ചപ്പോഴേ മനസ്സിലായി ഉടായ്പാണെന്ന്. എന്നാലും ഒന്ന് കേൾക്കാമല്ലോ. അങ്ങനെ അവൻ ചെയ്ത കോള്, ആദ്യം ചെയ്ത കോള് റെക്കോർഡ് എങ്ങനെ ചെയ്യണം, എൻ്റെ ഫോണിൽ റെക്കോർഡിങ് സംവിധാനം ഇല്ലായിരുന്നു. പിന്നെ കമ്പ്യൂട്ടർ എടുത്തിട്ട് അതിൽ ചേർത്ത് വെച്ച് റെക്കോർഡ് ചെയ്ത് ആദ്യം വിളിച്ച കോള് അവസാന ഭാഗത്താണ് ഞാൻ ചേർത്തേക്കുന്നത്. രണ്ടാമത് ഇതേ നമ്പറിൽ നിന്ന് തന്നെ അവന്മാർ പിന്നെയും വിളിച്ചു. അവർക്ക് വേണ്ടത് അക്കൗണ്ട് നമ്പർ, IFSC കോഡ് എല്ലാം കൂടെ ഒക്കെ ആയിട്ട് അവരുടെ ഒരു വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു വരുമ്പോൾ സ്നാപ്ഡീലിൻ്റെ നമ്പർ എനിക്ക് അയച്ചു തരും. ഞാനതിലേക്ക് ഒരു ₹4,500 രജിസ്ട്രേഷൻ ഫീസ് എന്നുള്ള ഇനത്തിൽ അവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ, അവർ തരുന്ന അക്കൗണ്ട് നമ്പറിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ 5 അല്ലെങ്കിൽ 10 മിനിറ്റിനുള്ളിൽ എൻ്റെ അക്കൗണ്ടിലേക്ക് വരാൻ പോകുന്നത് ₹12,60,000. വലിയ എമൗണ്ട്. ലോക്ക്ഡൗണൊക്കെ ആയിട്ട് വീട്ടിൽ പണി കിട്ടിയിരിക്കുമ്പോഴേ, അപ്പോൾ ഇതൊക്കെ ഒരു വലിയ എമൗണ്ടല്ലേ. അപ്പോൾ എന്തായാലും നന്നായി ഒന്ന് കേൾക്കാമെന്ന് വെച്ചിട്ട് അവൻ വിളിച്ച കോള്, രണ്ട് പ്രാവശ്യം വിളിച്ച കോള്, ഈ നമ്പറുകൾ, അവൻ്റെ വാട്സപ്പ് നമ്പർ, ആ ഫുൾ റെക്കോർഡ് ഇതിൻ്റെ പിറകിൽ നിന്നുണ്ട്. ഹലോ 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 മുച്ചേ പത്താന എക് ബാർ ബോലോ ഭായി മുച്ചേ ഹിന്ദി അച്ഛി തരേ നഹി മാലു ക്യാ ഹെ थोड़ा थोड़ा मालूम. हेलो, आपका व्हाट्सएप नंबर क्या है? मैं आपको व्हाट्सएप करूंगा. आप व्हाट्सएप नंबर पे हाय करो और आप अपना अकाउंट नंबर आप मैसेज करो, फिर आपको कंपनी का अकाउंट मिलेंगे. ओके, ये क्या प्राइस है? ओ टाटा सफारी फोर व्हीलर कार सर. मैं कुछ कॉम्पिटिशन में नहीं पार्टिसिपेट करेगा. जी जी, आपका एक लकी ब्रांड सिलेक्ट हुआ है. कंपनी 9th एनिवर्सरी मना रही है. 9th कांग्रेचुलेशन स्नैपडील कंपनी. 9th एनिवर्सरी के शुभ अवसर पे फर्स्ट ब्रांड. ओके, 9 सिल्वर सिटी. ओके ओके इस ओके ओके उसमें मुझे प्राइस मिला. जी जी, उसमें से आपको 25,000 टू कस्टमर में से आपका फर्स्ट प्राइज. ओके, 25,000 मेंबर्स में मुझे फर्स्ट प्राइज मिला. जी अच्छा, आप व्हाट्सएप करो और बैक कॉल करो. ओके, मैं आपको व्हाट्सएप करूंगा. मैम, मेरा क्या व्हाट्सएप करना है? अकाउंट डिटेल्स. मेरा अकाउंट डिटेल्स. हेलो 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 हाँ, मुझे मैं अगले बार बोला ना, मुझे हिंदी अच्छी तरह नहीं मालूम. बोल रहा हूँ ना, हल्का फुल्का हिंदी नहीं मालूम सर. क्या है? हल्का फुल्का आपको हिंदी नहीं मालूम सर? हाँ, हल्का फुल्का मालूम. हल्का फुल्का मालूम है सर. एक बार बोलो. 70 70 00 00. ओके जीरो. हाँ जीरो सर. हाँ ओके, आपको जीरो, मुझे 0. 70 44 44 40 मुझे अमाउंट चाहते अमाउंट के लिए सर, ये व्हाट्सएप नंबर कंपनी के व्हाट्सएप नंबर है, ठीक है सर? उसके आप एक जीरो अकाउंट डिटेल सेंड कर दीजिए सर. ओके सर. ओके ओके ओके. इसका फीस मुझे अगले बार बोला एक 4,000 में पे करना चाहिए.
हेलो क्या बोल रहे हैं सर? मैम आपको 4000 पे करना चाहिए। जी सर। वो किसके लिए? वो रजिस्ट्रेशन चार्ज लगता है सर। रजिस्ट्रेशन चार्ज के लिए? जी सर। ओके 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 ओके। हाँ उसके उसके बाद मुझे पैसा मिलेगा। जी सर। हाँ ओके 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 ओके। मैम मैं अभी कुछ काम ने काम कर रहा है। उसके बाद मैं मेरा अकाउंट नंबर दे दूंगा। यहाँ इंटरनेट अच्छी तरह नहीं है। नोकिकोंडिरुन्नो पणियंत्रम। ओके ओके। लूजिंग माय कनेक्शन। वन मोर। क्या क्या करना है? ओ आपको बैंक आपका कैश लेते हो ना सर? हाँ मुझे कैश चाहिए। कैश चाहिए तो आपको बैंक अकाउंट नंबर आपको डिटेल्स मैसेज आपको देना होता है। बैंक अकाउंट आईएफएससी कोड होल्डर नेम। ओके। मुझे बैंक अकाउंट नहीं है। बैंक अकाउंट आपका फैमिली में से किसी का भी बैंक अकाउंट होंगे ना जी? मैं पूछ करूंगा। फैमिली मेंबर किसी का भी बैंक अकाउंट चलेगा। ओके। इसका फीस क्या है आपने बोला? हाँ जी। इसका फीस क्या है आपने बोला था ना? 4500। मैम आपको देना चाहिए। जी जी। स्नैपडील कंपनी का पे ऑनलाइन पे। ओके। ऑनलाइन पे। हाँ जी। स्नैपडील हमारी स्नैपडील कंपनी से एक बैंक अकाउंट मिलेंगे। एसबीआई अकाउंट भारतीय स्टेट बैंक स्नैपडील का। उसपे आपको ऑनलाइन पे करना होता है रजिस्ट्रेशन पे 4500। ओके। आपका अकाउंट नंबर दे दो तो आप अपना डिटेल्स अकाउंट नंबर आप मैसेज करेंगे सर। आप व्हाट्सएप नंबर आप नोट कर लेंगे 7044 4047 4047 69 69। जी ये कंपनी की व्हाट्सएप नंबर है। इसपे आपको डिटेल्स अकाउंट नंबर आईएफएससी कोड होल्डर नेम वो आपको व्हाट्सएप करना होता है। और आपको व्हाट्सएप करते ही आपको कंपनी का एक अकाउंट मिलेंगे स्नैपडील का। उसी पे आपको 4500 पे करना होगा। और जस्ट 5 से 10 मिनट आपको वेट करना होता है सर। 5 से 10 मिनट के अंदर 12,60,000 क्रेडिट अमाउंट आपका सक्सेसफुल हो जाती है। 12,60,000। जी जी 12,60,000 रुपीज कंपनी डिपॉजिट आपके अकाउंट पे। ओके। ओके ओके। दिस नंबर में मिलेगा। हाँ जी दिस अकाउंट आप देंगे। ओके ओके। मुझे क्या लगा था पोई पानी एड़ दीजिए बेटा कल। अब श्रद्धिक्य ഇങ്ങനെയുള്ള കോളുകൾ 100% ഫേക്ക് തന്നെയാണ്। അല്ലാതെ നമ്മൾ പങ്കെടുക്കാത്തൊരു മത്സരത്തിന് നമുക്ക് സമ്മാനമായിട്ട് ഒരുത്തൻ നമ്മളെ വിളിച്ചിട്ട് പറയുന്നു 12,50,000 രൂപ തരാമെന്ന് പറയുമ്പോൾ അതിലെത്രത്തോളം വിശ്വാസ്യത ഉണ്ടെന്ന് അവരവർക്ക് ചിന്തിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാവാൻ പറ്റുന്നേ ഉള്ളൂ। പിന്നെ ഇതിൻ്റെ പിറകെ നിന്ന് പരാതിയൊക്കെ ആയിട്ട് പോവുക എന്ന് പറയുന്നത് നടക്കില്ല। ചിലപ്പോൾ ഈ നമ്പർ ഇപ്പോൾ ഉണ്ടാവില്ല, ചിലപ്പോൾ വിളിച്ചാൽ കിട്ടുമെന്നൊന്നുമില്ല। എന്തായാലും കോൾ റെക്കോർഡിംഗ് ഉണ്ട്, അതിന് ശേഷം കൊടുത്തിട്ടുണ്ട്। എന്തായാലും വിശദമായിട്ടൊന്ന് കേൾക്കുക. ഒരു ഡിസ്ക്ലൈമർ ഉണ്ട്, ഹിന്ദി നന്നായി അറിയാവുന്നവർ എൻ്റെ ഹിന്ദി ശ്രദ്ധിക്കേണ്ടത്, അവൻ പറയുന്ന ഹിന്ദി മാത്രം ശ്രദ്ധിക്കുക, ഉള്ള ഹിന്ദിയിൽ മറുപടിയൊക്കെ പറഞ്ഞ് ഒപ്പിച്ചതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഓഡിയോ ഒന്ന് കേൾക്കാം. അപ്പോൾ ഇതുപോലുള്ള കോളുകൾ വരുമ്പോൾ അവന്മാരെന്ത് വഴിയും പറയും, പല രീതിയിൽ സ്വാധീനിക്കാൻ നോക്കും. അവനവൻ്റെ ചിന്താശേഷി ഉപയോഗിച്ച് രക്ഷപ്പെടുന്നതാണ് ഏറ്റവും നല്ലത്. ഈ നമ്പറിൻ്റെയൊക്കെ പിറകെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ആ നമ്പർ പോലും കാണില്ല.